നിന്റെ പിതാവിനോട് ഞാൻ എങ്ങനെയാണോ ഇടപെട്ടത് അതുപോലെയാണ് ഞാൻ നിന്നോട് ഇടപെടാൻ പോകുന്നത്. దేవుడు మనతో మాట్లాడుతున్నాడు. బిడ్డ, నీ తండ్రితో నేను ఎలా మాట్లాడానో అదే నేను నీతో మాట్లాడుతున్నాను. അബ്രഹാമിന്റെ ജീവിതാനുഭവങ്ങളെക്കാളും ഭയങ്കരമായിരുന്നു പുള്ളിക്ക് ലഭിച്ച അനുഭവം. అబ్రహాము జీవించిన జీవితంలో ఉన్న అనుభవాలన్నిటికంటే భయంకరమైన అనుభవం అన్నమాట ఆ కలయిక దేవునికి అబ్రహాముకి. സംസാരിക്കാൻ നോക്കി, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, నేను నిన్ను ఆశీర్వదిస్తాను, നിന്റെ പേര് വലുതാകും, నీ పేరు గొప్పగా చేస్తాను, നീ ഒരു അനുഗ്രഹിക്കും. నీవు ఆశీర్వాదముగా ఉండు. അത് സംഭവിച്ചു കഴിഞ്ഞാൽ, అది ఒక్కసారి జరిగిందంటే, നിന്നെ ഒരുവൻ അനുഗ്രഹിച്ചാൽ അവൻ അനുഗ്രഹിക്കപ്പെടും. మీరు ఎవరినైనా ఆశీర్వదిస్తే అతను ఆశీర్వదించబడతాడు. നമ്മൾ ഇങ്ങോട്ട് വന്നത് അബ്രഹാമായിട്ടാണ്, നമ്മൾ ഇങ്ങോട്ട് പോകുന്നത് അബ്രഹാമായിട്ടാണ്. మనం ఇక్కడికి వచ్చింది అబ్రాహాములాగా వచ్చాం, ఇక్కడ నుంచి బయటికి పోయేది అబ్రహాములాగా పోవాలి. അബ്രഹാമിൽ നിന്ന് അബ്രഹാമിലേക്ക് പരിവർത്തനം നടന്നതുപോലെ అబ్రాహాము నుండి అబ్రహాములోనికి ఒక మార్పు జరిగినట్లుగా ക്രൗഡിൽ നിന്ന് ചർച്ചിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടണം. చూడండి, జన సమూహము నుండి సంఘములోనికి మనం మార్చబడాలి. ചർച്ച് എന്ന് പറയുന്നത് ഒരു ആത്മബന്ധം. చూడండి, సంఘం అనేది ఒక ఆత్మీయ బంధం. ഒരു അനുഗ്രഹത്തിലേക്ക് നമ്മൾ കാല് ചവിട്ടാൻ പോകും. ఒక ఆశీర్వాదములోనికి మనం అడుగు పెట్టబోతూ ఉన్నాం. നമ്മുടെ സ്ഥിതിഗതികളെല്ലാം മാറാൻ പോകുകയാണ്. మన స్థితిగతులన్నీ దేవుడు మార్చబోతూ ఉన్నాడు. കാരണം എനിക്ക് ഒരു ദൈവമുണ്ട്. కారణం నాకు ఒక దేవుడు ఉన్నాడు. ആ ദൈവം വിശ്വസ്തനാണ്. ఆ దేవుడు నమ్మకస్తుడు. നിങ്ങൾ ఈ భూമിയിൽ ഉരുവാകുന്നതിന് മുൻപേ നിങ്ങൾ ദൈവത്തിന്റെ സ്വപ്നത്തിന്റെ ഭാഗമാണ്. మీరు ఈ భూమిలో కలుగక మునిపే దేవునికి నిన్ను గురించినటువంటి నువ్వు ఒక దేవునిలో కలలో ఒక భాగమై ఉన్నావు. അപ്പൊ ആ ആത്മസാന്നിധ്യം എന്തുവാ ചെയ്യുന്നത്? ఆ ఆత్మ సాన్నిధ్యం ఏం చేస్తది? നമ്മൾ നടന്നു പോകുമ്പോൾ, మనం నడిచి వెళ్తున్నప్పుడు, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ, మనం ఒక పని చేస్తున్నప్పుడు, ഇതാണ് വഴി, ఇదే మార్గము, ഇതിലേ പോവുക ఈ మార్గములోనే వెళ్ళు എന്നൊരു శബ്ദം നമ്മുടെ അകത്ത്. అనే ఒక శబ్దము మన లోపల వినపడుతుంది. ദൈവത്തിന്റെ വചനം ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയുള്ളതാണ്. ఈ దేవుని వాక్యము రెండంచులు కలిగిన ఖడ్గము, ఎటువంటి ఖడ్గము కంటేను వాడిగా పదునుగా ఉండేటువంటి ఖడ్గము. ദൈവത്തിന്റെ വചനം പാറയെ തകർക്കുന്ന കൂടമാണ്. చూడండి, దేవుని వాక్యము బండను బద్దలగొట్టే ఒక సుత్తి వంటిది. ദൈവത്തിന്റെ വചനമോ അഗ്നിയാണ്. దేవుని వాక్యము అగ్ని. അബ്രഹാമിൽ നിന്നൊരു അബ്രഹാം പുറത്തു വന്നു. అబ్రాహాము నుండి అబ్రహాం బయటకు వచ్చాడు. യാക്കോബിൽ നിന്നൊരു ഇസ്രായേൽ പുറത്തു വന്നു. యాకోబు నుండి ఇశ్రాయేలు బయటకు వచ్చాడు. ശീമോനിൽ നിന്നൊരു കേഫാവ് പുറത്തു വന്നു. సీమోనులో నుండి కేఫా బయటకు వచ్చాడు. ഇതുപോലെ നമ്മളിൽ നിന്നൊരു ആത്മമനുഷ്യൻ പുറത്തു വരും. ఇదే విధంగా మనలో నుండి ఒక ఆత్మ మనిషి బయటకు వస్తాడు. നിങ്ങളിൽ നിന്നൊരു അഭിഷിക്ത പുറത്തു വരും. మీ నుండి ఒక అభిషేక్తుడు బయటకు వస్తాడు. നിങ്ങളിൽ നിന്നൊരു അഭിഷിക്തൻ പുറത്തു വരും. మీ నుండి ఒక అభిషేక్తుడు బయటకు వస్తాడు. നിങ്ങളിൽ നിന്നൊരു പ്രാർത്ഥനാ പോരാളി പുറത്തു വരും. మీ నుండి ఒక ప్రార్థన వీరుడు, ప్రార్థన యోధుడు బయటకు వస్తాడు. ഇന്ന് പകൽ എന്താണ് പരിശുദ്ധാത്മാവ് ചെയ്യുന്നത്? ఈ పగలు ఏంటి పరిశుద్ధాత్మ చేయాల్సింది? ഒരു അനുഗ്രഹത്തിന്റെ പുലരിയിലേക്ക് നമ്മളെ മാറ്റുകയാണ്. ఒక ఆశీర్వాదపు ఉదయములోనికి దేవుడు మారుస్తా ఉన్నాడు. നിങ്ങളുടെ അസ്തമയങ്ങൾ അവസാനിക്കുകയാണ്. మీ యొక్క సాయము కాలము ముగించబడబోతా ఉంది. നിങ്ങളുടെ പ്രതികൂലങ്ങളുടെ രാത്രികൾ അവസാനിക്കുകയാണ്. మన యొక్క ప్రతికూలమైన రాత్రులు ముగించబడబోతా ఉన్నాయి. ഒരു വിടുതലിന്റെ പ്രഭാതത്തിലേക്ക് നിങ്ങളെ അവൻ തിരിക്കുകയാണ്. ఒక విడుదలతో కూడిన ఉదయం